ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗെയിമർ മലയാളി. ഗൈസ്, നമുക്കൊരു വെടിക്കെട്ട് ഐറ്റം കിട്ടിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ സഫർ ബോർഡിൻ്റെ വെടിക്കെട്ട് സ്കിന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്, ഇത് ക്ലെയിം ചെയ്യുന്നതിന് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞാനത് ആ ഭാഗം കാണിച്ചു തരാം. ഇത് കിട്ടിയപ്പോഴാണ് ഗൈസ്, ഇത് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടിയത് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണെങ്കിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ പോയി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തന്നെ നമ്മുടെ ഈ ഐറ്റം തന്നെയാണ് ഗൈസ്. പൊളിച്ചടുക്കിയ ഐറ്റം തന്നെയാണ്, ഒരു രക്ഷയില്ല. പൊളി ഗൈസ്. നമ്മൾ കിക്കൊക്കെ ചെയ്തേക്കാണ് ഗൈസ്. നമ്മൾ 69 ഡയമണ്ട് കൊടുത്താണ് സ്പിൻ ചെയ്തത്. നമ്മൾ കുറേ ഐറ്റം കിട്ടിയായിരുന്നു ഗൈസ്. പാരച്യൂട്ടിൻ്റെ സ്കിന്ന് അങ്ങനെ കുറേ കിട്ടി. ഏതായാലും ഷിനോമിയുടെ ബണ്ടിലൊന്നും കിട്ടിയില്ല. ഏതായാലും ഇനി ഞാൻ വാങ്ങാനും പോകുന്നില്ല. ഇനി ഏകദേശം ഒരു 369 ഡയമണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ് മിച്ചം. ഗൈസ്, നമുക്ക് ഈ ബണ്ടിൽ കിട്ടിയായിരുന്നു. ഡയമണ്ടൊക്കെ നമ്മളെ പൂച്ച വാരി എറിയാണ് ഗൈസ്. ഒന്നും നോക്കിയില്ല ഗൈസ്, നമ്മൾ പണം വാരി എറിയായിരുന്നു ഗൈസ്. ഇനി നമുക്ക് വെറും 369 ഡയമണ്ടുള്ള അലോക്കിനെ വാങ്ങാനായിരുന്നു. എന്തായാലും അതൊക്കെ പോയി ഗൈസ്. ഇനി നമുക്ക് വാൾട്ടിൽ ചെന്ന് നമ്മുടെ സഫർ ബോർഡ് ഒന്ന് നോക്കാം ഗൈസ്. നമ്മുടെ ഇപ്പോൾ എൻ്റെ കുറേ സഫർ ബോർഡുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല. നമ്മൾ നോട്ടൊക്കെ നമ്മുടെ സഫർ ബോർഡ് ഇങ്ങനെ തെറിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ല. നമ്മൾ പണം വാരി എറിയണം ഗൈസ്. ഇനി നമുക്കിത് ഗെയിമിൽ പോയി എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പം നമുക്ക് പാരച്യൂട്ടിൻ്റെ സ്കിന്നൊക്കെ കിട്ടിയായിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചേക്കാം ഗൈസ്. അതായത് എത്രയൊക്കെ കണ്ടായിരുന്നു. നമുക്ക് പാരച്യൂട്ടിൻ്റെ സ്കിന്ന് അതേന്ന് തന്നെ കിട്ടിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇതാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ തഗ് ലൈഫിൻ്റെ ഒരു ഐറ്റം ഉണ്ട്. അത് നമുക്ക് എക്വിപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് എങ്ങനെ സംഭവം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ലോബിയിൽ നിൽക്കുന്നതൊന്നും കാണിക്കുന്നില്ല. ഏതായാലും വീഡിയോ ഇപ്പോൾ തന്നെ കുറേ ലെങ്ത് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ എന്തായാലും ജസ്റ്റ് ആദ്യമേ തന്നെ ഇവിടെ അങ്ങ് ഇറങ്ങിയേക്കാം. അടിപൊളി മോനെ, ഒരു രക്ഷയില്ല ഗൈസ്. ഇനി നമ്മുടെ പാരച്യൂട്ടിൻ്റെ സ്കിന്നും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം ഗൈസ്. ഇവിടെ നിറയെ എനിമിയാണ്. ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഗൈസ് നമ്മളിത് എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ആ പാരച്യൂട്ടിൻ്റെ സ്കിന്നും കൂടെ ഒന്ന് കാണിച്ചേക്കാം ഗൈസ്. ഇവിടെ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് സൗണ്ടിലൊക്കെ നല്ല, എനിക്ക് അറിയാം, സൗണ്ടിലൊക്കെ നല്ല ക്ലാരിറ്റിക്കും ഇതിനൊക്കെ കുറേയൊക്കെ പരിഹരിപ്പൊക്കെ കാണും ഗൈസ്. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക ഗൈസ്. ഇതാണ് നമ്മുടെ തഗ് ലൈഫിൻ്റെ പാരച്യൂട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഏതായാലും സംഭവം ഒരു രക്ഷയില്ലാത്ത ഐറ്റംസ് തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഏതായാലും ഇവിടെ തോക്കൊന്നും അങ്ങനെ കാണുന്നില്ല. ഏതായാലും പോട്ടെ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവൻ്റെ ഗെയിം പ്ലേ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ പോയി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവൻ്റെ ഗെയിം പ്ലേ ഇടുന്നതായിരിക്കും. അപ്പം ഇവിടെ ഒരുത്തനെങ്കിലും കില്ല് ചെയ്യണ്ടേ, അത്രയും വരെ നമ്മൾ വീഡിയോ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ഗൈസ്. ഇവൻ്റെ വീഡിയോയ്ക്ക് വേറൊരു ഗെയിം പ്ലേ ആയിട്ട് തന്നെ നമ്മൾ ഇടുന്നില്ല. ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലേ ഞാൻ ഇത് തന്നെ ജസ്റ്റ് ഒരു ഗെയിം പ്ലേ ആക്കി ജസ്റ്റ് ഒന്ന് മാറ്റി മറിച്ചേക്കാം ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ പിന്നെ ഒന്നും കൂടെ പറയുകയാണ്, ഞങ്ങളുടെ ചാനൽ ഇതുവരെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ പോയി ആ ചുമല സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ അമർത്തിയാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൻ്റെ അനിയൻ ഇവിടെ കിടന്ന് എന്താ പറയുന്നുണ്ട്. ആ സൗണ്ട് എല്ലാം കയറി വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഇത് പൊളി ബണ്ടിലാണ് ഗൈസ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പുറത്തെ വീട്ടിൽ മേളിലൊരു എനിമീനെ കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് അവനെ കൂടെ അടിച്ചിടാം ഗൈസ്. പിന്നെ ഈ ബണ്ടിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട കാരണം വേറൊരു ബണ്ടിൽ വന്നായിരുന്നു ഇതേപോലെ തന്നെ. അത് വലിയ ഓളമില്ലാത്തൊരു ബണ്ടിലായിട്ടാണ് എനിക്ക് തോന്നിയത് ഗൈസ്. പിന്നെ ഈ ബണ്ടിൽ എൻ്റെ ലുക്കെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്വർണ്ണ ചെയിനൊക്കെ ഇട്ടാണ് ഗൈസ് നമ്മുടെ മച്ചാനിരിക്കുന്നത്. ഏതായാലും ഇവിടുത്തെ ആ എനിമി ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അടിച്ച് ഗൈസ്, പൊടിച്ച് ഹെഡ് ഷോട്ട് അടിച്ച് ഗൈസ്. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ മതി, അല്ലെങ്കിൽ തന്നെ കുറേ ലെങ്ത് ആയിപ്പോൾ. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എല്ലാ ഫ്രണ്ട്സിനും പറഞ്ഞു ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാ ചങ്ക് മച്ചവർക്കും ഗുഡ് ബൈ ഗൈസ്. ഓക്കെ.